നമസ്കാരം, എല്ലാവർക്കും ഫുഡ്ട്യൂബ് തട്ടുകടയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടാലിയാറ്റെല്ലി പാസ്ത ഇൻ വൈറ്റ് സോസ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: പാസ്ത ഈസിയായി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പാസ്ത ഉണ്ടാക്കിയത് 2 ടേബിൾ സ്പൂൺ ബട്ടർ, 2 ടേബിൾ സ്പൂൺ മൈദ, 1 ടീസ്പൂൺ ഒറിഗാനോ, 1 ടീസ്പൂൺ എണ്ണ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, 1 ടീസ്പൂൺ ചതച്ച മുളക്, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം, 2 കപ്പ് പാല്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് സോസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് ചൂടാക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പാൻ വെച്ച് ചൂടാക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കുക. എന്താണെന്ന് വെച്ചാൽ കരിഞ്ഞു പോകരുതൊന്നും. പാൻ ചൂടായി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇടുക. രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാതെ ഇളക്കണം. ഇത് മൈദ ബട്ടറും കൂടി നന്നായിട്ട് യോജിക്കണം. അത് കട്ട പിടിക്കരുത്. ഇനി അടുത്തതായിട്ട് 1 കപ്പ് പാലൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇത് ഉപയോഗിച്ച് നമുക്കത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് കുറുകി വരും. കണ്ടോ, ഒന്ന് കുറുകി വരുന്നുണ്ട്. കട്ട പിടിക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത പാലും കൂടി ചേർക്കാം. അപ്പോൾ ഇത് കട്ട കിട്ടരുത്. കട്ടയാവാതെ നന്നായിട്ട് യോജിക്കണം. നന്നായിട്ട് ഇളക്കി അത് ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കണം. ഒരിക്കലും തീ കൂട്ടരുത്. തീ കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട കിട്ടും. അങ്ങനെ അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് പാസ്ത ഒന്ന് ശരിയാക്കി എടുക്കണം. ഇനി നമുക്ക് പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. നമ്മുടെ പാസ്ത മുങ്ങി വേകാനുള്ള അത്രയും വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഇതിനൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് പാസ്ത ഇതിനകത്തേക്ക് ഇടാം. നമ്മുടെ വെള്ളം തിളച്ചു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പാസ്ത ഇടാം. കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ വിടിവിച്ചിടണം. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു 3 മിനിറ്റ് സമയം വേണം ഇതൊന്ന് തിളച്ച് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ അപ്പോൾ അത് സോസ് റെഡി ആയിട്ടുണ്ടെന്ന് നോക്കണത് അതിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുമ്പോൾ ഇത് പാടൊന്നും പാടില്ല. അപ്പോൾ അതാണ് നല്ല പാകം, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചതച്ച മുളക്, ഒറിഗാനോ 1 ടീസ്പൂൺ യോജിപ്പിക്കാം. എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. കട്ട കെട്ടരുത്. ലോ ഫ്ലെയിം തന്നെ ആയിരിക്കണം. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. പത്തിന് ഉപ്പ് നമ്മൾ മറ്റേ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പ്, ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഉപ്പ് ഇടുക. നമ്മൾ പാസ്തയിൽ ഉപ്പ് ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി എടുക്കുക. ഇനി നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, പാസ്ത നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് ഇത് നമുക്കൊന്ന് വെള്ളം കളഞ്ഞെടുക്കാം.
ഇപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് നമുക്ക് പാസ്ത ഇടാൻ പാകത്തിനായിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു കുരുമുളകിൻ്റെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പാസ്ത ഇടാം. ഇനി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. സോസ് ഇതിൽ നന്നായിട്ട് പാസ്തയിൽ നന്നായിട്ട് യോജിക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ഇപ്പം നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ടാലിയാറ്റെല്ലി പാസ്ത ഇൻ വൈറ്റ് സോസ് റെഡി. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. താങ്ക് യു.